ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു ബിവി ഫാമിലി വ്ളോഗ്സ്. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് ഇപ്പി നൂഡിൽസ് മസാലയാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ആദ്യം നമ്മൾ ഗ്യാസിൽ വെള്ളം ചൂടാക്കാൻ വെക്കുക. വെള്ളം തിളച്ചു വരുമ്പോൾ നമ്മൾ ഇപ്പി നൂഡിൽസിലുള്ള മസാല അതിൽ ചേർത്ത് കൊടുക്കണം. തിളച്ച് തീർന്നതിന് ശേഷം ഇപ്പി നൂഡിൽസ് അതിൽ ചേർത്ത് കൊടുക്കണം. ഈ പരുവാകുമ്പോൾ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യണം. ചട്ടി ചൂടാകുമ്പോൾ അല്പം എണ്ണ ഒഴിക്കണം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള ചേർക്കണം. കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ചേർക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് നമ്മൾ തക്കാളി ചേർക്കണം. മിക്സ് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. നെക്സ്റ്റ് നമ്മൾ ഇതിൽ മുളക് ചേർക്കണം. നൂഡിൽസിന്റെ മസാല വെള്ളം അരിച്ചെടുത്ത് വെള്ളം ചേർത്ത് കൊടുക്കണം. ആദ്യം എണ്ണ ഒഴിക്കണം. നെക്സ്റ്റ് മുട്ട ചേർക്കണം. മുട്ട നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ നേരത്തെ ചെയ്തത് ചേർത്ത് കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ ഇപ്പി ചേർത്ത് കൊടുക്കണം. നെക്സ്റ്റ് നമ്മൾ ചേർക്കാനുള്ളത് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, പട്ട, ഗ്രാമ്പു പൊടിച്ചത്. നമ്മൾ നല്ല മിക്സ് ചെയ്ത് ഈ പരുവത്തിന് ആക്കണം. ഇനി നമുക്കിത് സെർവ് ചെയ്യാം.